നമുക്കൊരു കോളുണ്ട്. ഹലോ, ലൈഫ് ബീറ്റ്സിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? എന്റെ പേര് നന്ദിത എന്നാണ്. ആ നന്ദിത, എവിടുന്നാണ് വിളിക്കുന്നത്? ഞാൻ ഇവിടെ തൃശ്ശൂരിൽ നിന്നാണ്. ആ ഡോക്ടർ ചോദിച്ചോളൂ. നന്ദിത. ഹലോ ഡോക്ടർ. ഹലോ, പറഞ്ഞോളൂ നന്ദിത. അതെയല്ലേ, എനിക്കിപ്പോ 24 വയസ്സായി. ഒരു പ്രസവം കഴിഞ്ഞു. ഇപ്പൊ മെൻസസ് ആവുമ്പോ ആദ്യത്തെ ദിവസം എനിക്ക് എടുത്ത് ബ്ലോട്ട് കാണിക്കുക. അത് കഴിഞ്ഞ പിന്നെ ഇല്ല. പിന്നെ ഒരു 6-7 ദിവസം തൊട്ടാണ് ബ്ലീഡിങ് ഉള്ളതേ. അപ്പൊ അതെന്താ, ഞാനിപ്പോ അവിടെ ബ്ലഡിന്റെ കുറവാണെന്ന് വെച്ചിട്ട് ഹീമോഗ്ലോബിൻ ടെസ്റ്റ് ചെയ്തു. അപ്പൊ ബ്ലഡിന്റെ കുറവൊന്നും ഇല്ല, 13 ഉണ്ട് എന്ന് തോന്നുന്നു. ഡോക്ടർ ആരെങ്കിലും കാണിച്ചിരുന്നോ? ഇല്ല, ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ ആവുമ്പോ തനിയെ ടെസ്റ്റുകളൊക്കെ അങ്ങ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തനിയെ തന്നെ ചെയ്തോണ്ടിരിക്കുകയാണ് എല്ലാ ടെസ്റ്റും. ഒരു കാര്യം ചെയ്യാം, ആദ്യം ഒരു ഡോക്ടറെ കാണിക്കുക, അവരെന്താ പറയണ, എല്ലാ ടെസ്റ്റുകളും ചെയ്ത് നോക്കട്ടെ. ഹോർമോൺ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ? ആ അതൊക്കെ വേണ്ടേ. തനിയെ ഹീമോഗ്ലോബിനൊക്കെ പോയി ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നാ പോരാ കേട്ടോ. ഒരു ഡോക്ടർക്കും കൂടെ ഒരു അവസരം കൊടുക്ക്. ഒരു ഡോക്ടർക്കും കൂടെ ഒരു അവസരം കൊടുക്കപ്പ, അവരൊന്ന് നോക്കട്ടെ ഹോർമോണൊക്കെ. ആ ഓ കാണു. അതെ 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 കേട്ടോ. അതിന്റെ ആയിരിക്കാൻ വഴിയില്ല, എന്തായാലും ഹോർമോണൊക്കെ ഒന്ന് നോക്കിക്കേ. എന്നാലും അവരൊന്ന് നോക്കട്ടെ എന്താണ് ഇനി കോപ്പർട്ടി സ്ഥാനം മാറിയിരിക്കുന്നു ഒക്കെ ഒന്ന് നോക്കോട്ടെ. ഓക്കെ നന്ദിത, താങ്ക് യു ഫോർ കോളിംഗ്. ഡോക്ടർ, ഈ ചില ഈ മെനോപോസ് ടൈമിൽ ചില സ്ത്രീകൾക്ക് ഒരു മാസത്തിൽ 2 പ്രാവശ്യം പീരീഡ്സ് ആവുക, ഓവറായിട്ട് ബ്ലീഡിങ് ആവുക, ഇത് അതൊക്കെ ഒരു ഈ മെനോപോസിൽ ഏറ്റവും ഒരു പ്രോബ്ലം ആ ഒരു പീരീഡിൽ ഇങ്ങനത്തെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞത് മാത്രമല്ല, അതല്ലാത്ത കുറെ പ്രോബ്ലംസ് ഉണ്ട്. അതായത് ഈ പീരീഡ്സ് ആ സമയത്ത് നിൽക്കാൻ ശ്രമിക്കുമല്ലോ. അപ്പം വളരെ തെറ്റായ ഒരു ധാരണ, എത്ര പറഞ്ഞാലും നമ്മുടെ സ്ത്രീകളിൽ മനസ്സിലാവാത്ത ഒരു ധാരണയുണ്ട്, ഈ ഓവറായിട്ടുള്ള ബ്ലീഡിങ് ആ സമയത്ത് വരും പലർക്കും. അതായത് ഓവർ എന്ന് പറഞ്ഞാൽ നിൽക്കുകയില്ല മാസങ്ങളോളം മാസങ്ങളോ, എന്നാലും അവർ മിണ്ടാതിരിക്കും. അവരുടെ വിചാരം അല്ലെങ്കിൽ പലരും പറഞ്ഞു കേട്ട് ആവശ്യമില്ലാത്ത അഡ്വൈസൊക്കെ, ഈ മെഡിക്കൽ അഡ്വൈസ് മാത്രം അവരെല്ലാവരിൽ നിന്നും എടുക്കും. റോഡിൽ കൂടെ ആര് പോയാലും അവർ പറഞ്ഞാലും അവരെ കേൾക്കും. സോ അതെന്താണെന്ന് എനിക്കറിയില്ല. അത് എല്ലാരും പറയുന്ന അവർ തമ്മിൽ പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളൊരു കാര്യം, ബ്ലീഡിങ് ഓവറായിക്കൊണ്ടേയിരുന്നാൽ അതിൻ്റെ അർത്ഥം നിൽക്കാനാണെന്ന്. ഇത് ഒരു മെഡിക്കൽ ഇത് എത്തിക്സിലും ഇല്ലാത്ത ഒരു കാര്യമാണ്. സാധാരണ നിൽക്കാൻ പോകുന്ന ബ്ലീഡിങ്, അതായത് ഹോർമോൺ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ബ്ലീഡിങ്ങും കുറഞ്ഞു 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 വരും. ചിലപ്പോൾ ഒരു മാസം വരില്ല, ചിലപ്പോൾ അടുത്ത മാസം കുറച്ച് കാണും, പിന്നെ 2-3 മാസം വരില്ല, പിന്നെ നിൽക്കും, അല്ലെങ്കിൽ കുറച്ച് വന്ന് വന്ന് നിൽക്കും. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ്. എന്നുവെച്ചാൽ നമ്മുടെ ആ അണ്ടാശയ പ്രവർത്തനം നിർത്തുകയാണ്. അപ്പം അത് നിർത്തുമ്പം നാച്ചുറലി ബ്ലീഡിങ് നിന്ന് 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 കുറച്ച് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞാണ് നിൽക്കേണ്ടത്. ഈ ഒരിക്കലും കൂടി വന്ന് നിൽക്കുന്ന ഒരവസ്ഥ ഒരു കാലത്തും അങ്ങനെ വരില്ല. നമ്മളത് ചെറിയ ബുദ്ധിയോടുകൂടി ചിന്തിച്ച് നോക്കിയാൽ പോലും അറിയാൻ പറ്റും. ഒരുപാട് ബ്ലീഡിങ് വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തോ കുഴപ്പമുണ്ട് യൂട്രസിനോ അല്ലെങ്കിൽ ഹോർമോൺസിനോ അതല്ലെങ്കിൽ മുഴകളോ ഇതെന്തെങ്കിലും ഉണ്ടെന്ന് സാമാന്യമായിട്ടൊരു ഒരു മാനസികമായിട്ട് ഒരു ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ സ്ത്രീകൾ മുഴുവൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എത്ര പറഞ്ഞാലും അവരത് മനസ്സിലാക്കില്ല. അത് എന്തോ ഒരു മിഥ്യധാരണ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. ഒത്തിരി ബ്ലീഡിങ് വരുമ്പോൾ ഒരു 40-45 വയസ്സപ്പോൾ അത് നിൽക്കാനാണ് എന്ന് പറഞ്ഞിട്ട് 30 ദിവസവും ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ രക്തക്കുറവ് വന്നുകൊണ്ടേയിരിക്കും. 6 ഹീമോഗ്ലോബിനുമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എത്ര കുപ്പി രക്തം അടച്ചാലാണ് അവരൊരു നോർമലായിട്ട് മാറുന്നത്? ഹൃദയസ്തംഭനം വരെ വരാൻ പറ്റിയൊരു സംഭവമാണ് ഈ ഇങ്ങനെ ബ്ലഡ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കിഡ്നി ഫംഗ്ഷൻ ചെയ്യില്ല, കിഡ്നിയുടെ പ്രവർത്തനം പോവും. ഇതൊന്നും മനസ്സിലാക്കുന്നില്ല ഇവർ. അതിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഡോക്ടർ കോളുണ്ട്. ഹലോ, ലൈഫ് ബീറ്റ്സിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഹലോ ഹലോ, റീജ. ഡോക്ടർ അടുത്ത് ചോദിച്ചോളൂ. ഹലോ റീജ, പറഞ്ഞോളൂ. ഹലോ മാഡം, എനിക്ക് 37 വയസ്സുണ്ട്. 13 വർഷമായിട്ട് ഹൈപ്പോതൈറോയിഡിസത്തിന് എലട്രോക്സൺ 100 mg കഴിക്കുന്നുണ്ട്. 13 വർഷമായിട്ട് കഴിക്കുന്നുണ്ട്. ഇപ്പോ പീരീഡ്സ് ആകുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ഒരു വേദന, നടുവേദന ഭയങ്കരമാണ്.
പീരീഡ്സ് ആകുമ്പോഴേക്കും പിന്നെ ഒരു 4 ദിവസം നല്ലോണം ബ്ലീഡിങ് കാണും. വയറുവേദന കുറവാണ്, നടുവേദനയും ഇത് ബ്ലീഡിങ് ഇപ്പൊ ക്ലോസ് ആയിട്ട് കുറച്ച് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരാഴ്ച മുന്നോട്ട് ഇപ്പൊ കയറി വരികയാണ്, നേരത്തെ വരുന്നുണ്ട്. മുമ്പൊന്നും ഇല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഇപ്പൊ കൂടി വരുന്നുണ്ട്. അപ്പൊ ഇത് ചെക്ക് ചെയ്തോ എവിടെയെങ്കിലും? ആ ഇപ്പൊ ഇത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും DSH നോർമൽ റേഞ്ചിലാണ് പോകുന്നത്. അതല്ല, ഹോർമോൺസ് ബാക്കി ഹോർമോൺസും അതേപോലെ യൂട്രസും അതിനെ ചുറ്റി വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്നുള്ള സ്കാനും ഒക്കെ ഒന്ന് നോക്കിയോ? അതൊരു 5 വർഷത്തിന് മുമ്പാണ് സ്കാൻ ചെയ്തത്. പിന്നെ താപ്സ്മിയർ ഒരു 3 വർഷത്തിന് മുമ്പ് ഒരു താപ്സ്മിയർ ടെസ്റ്റ് ചെയ്തായിരുന്നു. അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അല്ല, ഇതൊക്കെ വർഷങ്ങൾക്കുമ്പുള്ള കാര്യങ്ങളാണല്ലോ. ഇപ്പൊ ഇത് ഇങ്ങനത്തെ അസ്വസ്ഥതയ്ക്ക് ഇപ്പോഴും ഉണ്ടല്ലോ, ഇപ്പോഴുള്ള കാര്യങ്ങളല്ലേ. അപ്പൊ ഇപ്പൊ ആദ്യം ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണുക കേട്ടോ. എല്ലാ കാര്യങ്ങളും നോക്കണം, അതായത് ബ്ലഡിന്റെ അളവ്, പിന്നെയും വീണ്ടും തൈറോയ്ഡ് ഫുൾ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യണം. TSH മാത്രം പോരാ, തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യണം, ബാക്കി ഹോർമോൺസ് ഉണ്ട് അത് ചെയ്യണം, യൂട്രസിന്റെ ഒരു സ്കാൻ ഉള്ളിൽ കൂടെയും ചെയ്യണം, സ്കാൻ വെജൈനൽ ആസ് വെൽ ആസ് അബ്ഡോമിനൽ രണ്ട് സ്കാൻ ചെയ്യണം. മറ്റേ ബേസിക് ആയിട്ട് നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചൊരു ബേസിക് ആയിട്ടുള്ള എല്ലാ സംഗതികളും നോക്ക്. എന്താ ഈ പ്രശ്നം എന്നറിയണ്ടേ? അതാ വേണ്ടത്. അതന്നെ, അത് എന്താണെന്ന് അറിയണല്ലോ. എന്തോ ഒരു ഹോർമോൺ പ്രോബ്ലമോ എന്തോ ഉണ്ട് ഇല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ അബ്നോർമൽ ആയിട്ട് വരേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഇത് നോർമൽ അല്ല എന്ന് നമുക്ക് എന്നെ അറിയാം. അപ്പൊ അബ്നോർമൽ ആണ്. അപ്പൊ എന്താണ് അബ്നോർമൽ? അതന്നെ. അപ്പൊ ഇതിൽ എന്താണ് അബ്നോർമൽ എന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ സഹായം വേണം. അപ്പൊ അത് ചെല്ലുക, നോക്കി ചികിത്സ എടുക്കുക. ഓക്കെ ഓക്കെ റീജ, താങ്ക് യു ഫോർ കോളിംഗ്. ഡോക്ടർ, നമ്മൾ ബ്ലീഡിങ്ങിനെ കുറിച്ചാണ് സംസാരിച്ചത്. ഹോർമോൺ പ്രോബ്ലം കാണും, അല്ലെങ്കിൽ യൂട്രസ് നേരത്തെ വരണമെന്ന് പറഞ്ഞാൽ അതിന്റെ ഹോർമോൺ സസ്റ്റെയിൻ ചെയ്യുന്നില്ല എന്നർത്ഥം. സീ പ്രൊജസ്റ്റോൺ എന്നൊരു ഹോർമോൺ ഉണ്ട്, അത് ഇത്രയും ദിവസം നിൽക്കണം ബോഡിയിൽ, എന്നാലേ ആ ബ്ലീഡിങ് നിന്നിട്ട് കറക്റ്റായിട്ട് സൈക്കിൾ അനുസരിച്ച് പോവുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പോ അത് അത് നേരത്തെ അത് വിഡ്രോയൽ ആയാൽ നേരത്തെ നേരത്തെ ബ്ലീഡിങ് ആവും. സോ സംതിങ് ഈസ് ഗെറ്റിംഗ് റോങ്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആക്ച്വലി ആ ഇന്റേണൽ ആയിട്ടുള്ള ഉള്ള ടിഷ്യൂസ് എടുത്തൊന്ന് ടെസ്റ്റ് ചെയ്യാൻ അയക്കണം. ഇപ്പം രണ്ട് തരത്തിലുള്ള ഉള്ളിലുള്ള പാടകൾ, എൻഡോമെട്രിയം രണ്ട് തരത്തിലായിരിക്കും. അപ്പം അത് രണ്ട് തരത്തിലുള്ളതും നമ്മുടെ ദേഹത്ത് വേണം രണ്ട് സമയത്തായിട്ട് ഒരു മാസത്തിൽ. അതില്ലാന്ന് വെച്ചാൽ സം പ്രോബ്ലം. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഹോർമോൺ സപ്പോർട്ട് കൊടുക്കേണ്ടി വരും. സോ ഈ മെനോപോസ് സമയത്തുള്ള വേറൊരു പ്രശ്നം ഇതാണ്, അനീമിക്കാവുക, അതേപോലെ ബ്ലീഡിങ് ഉണ്ടാവുക, നിൽക്കാൻ പോകണമെന്ന് വിചാരിക്കുക. ആ ഒരു പ്രശ്നത്തിന് ചിലപ്പം ആ സമയത്ത് വേറെ പല മാരകമായ പ്രശ്നങ്ങൾ വരാം, രോഗങ്ങൾ വരാം. അതെല്ലാം ഒരു കംപ്ലീറ്റ് ബോഡി ചെക്കപ്പ് ഒരു ഗൈനക്കോളജിസ്റ്റിനെ ബേസിക് ആയിട്ടൊന്ന് കാണുക, അതൊക്കെ മസ്റ്റാണ്. ഒരു ബേസിക് സ്കാന്, ഹോർമോൺസ് ഇതൊക്കെ അല്ലെങ്കിലും നോക്കണം. ഒരു 40-42 കഴിഞ്ഞാൽ മസ്റ്റ് ആയിട്ട് നോക്കണം. അത് അത്യാവശ്യമാണ്. എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നതിനെക്കാട്ടിലും എല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒരു മാമോഗ്രാം, ബ്രസ്റ്റിന് പ്രശ്നമൊന്നും ഇല്ലെന്നാണ്. ഒരു 45 മുമ്പേക്ക് ചെയ്യണം എന്നാണ്. 40 കഴിഞ്ഞാലല്ല ശരിക്കും റെക്കമെൻഡ് വന്നിട്ട് 30-35 തന്നെ ചെയ്യണം എന്നാണ്. പക്ഷെ ആര് ചെയ്യാൻ, നമ്മളുടെ അടുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റ് ആയിട്ട് പറയും ഒരു മാമോഗ്രാം ചെയ്യണേൽ എന്താ തെറ്റ്. ബ്രസ്റ്റ് ക്യാൻസേഴ്സ് ഇത്രയും കൂടി വരുന്ന ഒരു സമയത്ത്, ആ സമയത്ത് മെനോപോസിന് മുമ്പേക്ക് തന്നെ മെനോപോസ് ക്ലിനിക്കിൽ വന്നാൽ ഞാൻ മസ്റ്റ് ആയിട്ട് ചെയ്യിപ്പിക്കും ഒരു മാമോഗ്രാം എങ്കിലും. അറ്റ്ലീസ്റ്റ് എന്താ അവർക്കും ധൈര്യമായിട്ടിരിക്കല്ലോ, മനസ്സുണ്ടെങ്കിലും. ആ ബ്രസ്റ്റിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, അങ്ങനെ ഇരുന്നൂടെ. അപ്പം എല്ലാം ഒരു പ്രിക്കോഷനായിട്ട് കാണുന്നതല്ലേ നല്ലത്. ഡോക്ടർ, ഒരു കോളും കൂടെ ഉണ്ട്, നമുക്ക് നോക്കാം. ഹലോ, ലൈഫ് ബീറ്റ്സിലേക്ക് സ്വാഗതം. ഡോക്ടർ, കോൾ കട്ടായി. ഡോക്ടർ പറഞ്ഞുകൊണ്ടിരുന്ന മാമോഗ്രാം, ഇപ്പൊ ഇതെല്ലാം ഈ മെനോപോസ് ക്ലിനിക് എന്ന് പറയുന്നത് വെറുതെ ഒരു ഇതല്ല. നമ്മൾ കംപ്ലീറ്റ് ബോഡി ചെക്കപ്പ്, പിന്നെ അവർക്ക് ബേസിക്കൽ ആയിട്ട് ഉള്ള ഹെൽത്ത് ചെക്കപ്പും കൂടി ഉണ്ടാവും അതില്. കൊളസ്ട്രോൾ, ഷുഗർ ഇതൊക്കെ നമ്മൾ പീരിയോഡിക്കൽ, മേ ബി ഇല്ലാത്തവർക്ക് ഒരു 3 മാസം കൂടുമ്പോൾ മതി, ഉള്ളവർക്ക് മന്ത്ലി ഫാസ്റ്റിങ്ങും ഇതും നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിൽ വരും. പിന്നെ ഗൈനക് ചെക്കപ്പ്, അതായത് ഇപ്പോൾ ഒരു പക്ഷേ അവർക്ക് ആർത്തവ വിരാമം സംഭവിച്ചാലും വേറെ പ്രോബ്ലംസ് വരാൻ സാധ്യത പിന്നെയും ഉണ്ട്. യൂട്രസ് ഉള്ളപ്പോൾ ക്യാൻസറസ് ആവാം, ഓവറിയിൽ ക്യാൻസർ വരാം. സോ അതൊന്നും നമ്മൾ ആദ്യമേ അറിയണം. അപ്പോൾ അത് ഒരു ഇപ്പം നമ്മളെടുത്തൊരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് അവർ വരികയാണ്. സോ എന്തൊരു ചെറിയ അവസ്ഥയും
അവർക്ക് ആദ്യം തുടങ്ങും മുമ്പേ നമ്മൾ അറിഞ്ഞു പറയേണ്ടത് നമ്മുടെ ഒരു കടമയാണ്. സോ അപ്പം അല്ലാതെ അവർ വീട്ടിൽ ഇരുന്നിട്ട് വരണമല്ലോ, നമ്മൾ ഡെയിലി അതായത് മാസം തോറും അല്ലെങ്കിൽ രണ്ട് മാസം തോറുമെങ്കിലും അവർ കണ്ടോണ്ടിരിക്കും. സോ അങ്ങനെ വരുമ്പോൾ നമ്മൾ അവരെ നേരിട്ട് കാണുന്നു, ആ ഇതെല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, ഇതെല്ലാം ചെക്കപ്പ്സ് പോകും. എന്തെങ്കിലും ഒരു ചെറുതുണ്ടെങ്കിൽ ആദ്യമേ ഡിറ്റക്ട് ചെയ്യുക, അങ്ങനെയാണ് വേണ്ടത്. പിന്നെ ഒരു രീതിയിലും അവരെ കുടുംബജീവിതത്തിലും പ്രോബ്ലംസ് ഉണ്ടാവാതിരിക്കുക, ഹസ്ബൻഡുമായിട്ടുള്ള റിലേഷൻസിൽ. അതിനാണ് ഞാൻ പറഞ്ഞില്ലേ വെജൈനൽ ക്രീംസ് അതുപോലെ കൊടുക്കും. യൂഷ്വലി വരുന്ന ഒരു പ്രോബ്ലം അതാണ്, ഭാര്യ ഭർത്ത ബന്ധത്തിൽ പ്രോബ്ലംസ് വരും. അപ്പം അതെന്തെന്ന് വെച്ചാൽ ഈ കോൺടാക്ട് ടൈമിൽ എപ്പോഴും പെയിനും ഇതിൽ, അപ്പോൾ അതിന് വെജൈനൽ ക്രീംസ്, ഈസ്ട്രജൻ ക്രീംസ് തന്നെ കൊടുക്കാറുണ്ട്. സോ ഇതെല്ലാം കൂടി ചേർന്നതാണ് ഈ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. ഒരു കോളും കൂടെ ഉണ്ട് ഡോക്ടർ. ഹലോ, ലൈഫ് ബീറ്റ്സിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഹലോ, ലതികയാണ്, പാലക്കാട് നിന്ന്. ലതിക, ഡോക്ടറോട് ചോദിച്ചോളൂ. ഹലോ മാഡം. ഹലോ ലതിക, പറഞ്ഞോളൂ. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായി, ഇതുവരെ പ്രെഗ്നന്റ് ആയില്ല. 2 വർഷം IVF ചെയ്തു, അതില് ഇപ്രാവശ്യം IVF ചെയ്ത് പ്രെഗ്നന്റ് ആയി. പക്ഷെ 13 ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു ഹാർട്ട് ബീറ്റ് ഇല്ല, അബോർഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. ഇപ്പൊ അബോർഷൻ ചെയ്തു. ഇനി 3-4 മാസം IVF ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുമോ? ഏത് സംഭവിച്ചത്? അബോർഷൻ ആയത്. അത് ഹാർട്ട് ബീറ്റ് ഇല്ലാത്തത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? അത് ഹാർട്ട് ബീറ്റ് ഇല്ലാതായത് വളർച്ച കുറവ് കൊണ്ടായിരിക്കാം. കുഞ്ഞിന് വളർച്ച ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാ. നല്ല വളർച്ച ഉണ്ടായാലല്ലേ അതിന്റെ വളർന്നു കഴിയുമ്പോഴല്ലേ ഹാർട്ട് ബീറ്റ് വരുന്നത്. അതിനു മുന്നേ തന്നെ എങ്ങനെ സംഭവിക്കാൻ 10 ദിവസം കൊണ്ട് ഹാർട്ട് ബീറ്റ് അറിയാൻ പറ്റും? 10 ദിവസം അല്ലല്ലോ കണക്ക്. എന്ന് പീരിയഡ്സ് ആയോ അതിൽ നിന്ന് 6th week ആയോ, 6 weeks ആവുമ്പോഴാണ് ഹാർട്ട് ബീറ്റ് അറിയണം. അങ്ങനെയാണ്. ഇത് IVF അല്ലേ? IVF കഴിഞ്ഞ 13 ദിവസം കഴിഞ്ഞിട്ട് ബ്ലഡ് കൗണ്ട് നോക്കി. അത് കഴിഞ്ഞ് ഒരു 3 weeks കഴിഞ്ഞിട്ടൊക്കെയാണോ സ്കാൻ ചെയ്തത്? 3-4 weeks അതൊക്കെ കറക്റ്റ് ടൈമിംഗ് ആണത്. അപ്പൊ ഹാർട്ട് ബീറ്റ് അറിയണം. ഹാർട്ട് ബീറ്റ് അറിഞ്ഞില്ലെങ്കിൽ ഗ്രോത്ത് കുറവാണെന്ന് മനസ്സിലാവും. യൂട്രസിനകത്ത് അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഗ്രോത്ത് ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. യൂട്രസ് ഈസ് നോട്ട് സപ്പോർട്ടിങ് ദ ഗ്രോത്ത്, അതാണ് പ്രശ്നം. കുറച്ചും കൂടെ ന്യൂട്രീഷൻ നന്നാക്കണം. യൂട്രസിന്റെ ശക്തി കൂടണം എന്നുണ്ടെങ്കിൽ കുട്ടിയുടെ ന്യൂട്രീഷൻ നന്നാക്കാൻ നോക്ക്. അങ്ങനെ ഒത്തിരി പ്രീ പ്രിപ്പറേഷൻ ചെയ്തിട്ട് മതി ഇനി IVF ഒക്കെ ചെയ്യുന്നത് കേട്ടോ. നല്ലോണം ബോഡിയെ പ്രിപ്പയർ ചെയ്യണം അതിന് മുമ്പേ. അത് കഴിഞ്ഞിട്ട് മതി ഇനി അടുത്ത IVF. വെയിറ്റ് റെഡ്യൂസ് ചെയ്യണം ഉണ്ടെങ്കിൽ, കൂടുതലാണെങ്കിൽ. മസ്റ്റായിട്ട് വെയിറ്റ് കൂടുതലുണ്ടെങ്കിൽ വെയിറ്റ് റെഡ്യൂസ് ചെയ്യണം, അത് മസ്റ്റാണ്. ഓക്കെ, താങ്ക് യു ഫോർ കോളിംഗ് ഡോക്ടർ. ഈ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഈ ഹോട്ട് ഫ്ലാഷസ്, അതെ, ഉറക്കമില്ലായ്മ, അമിതമായ വേർപ്പ്, ക്ഷീണം, എല്ലുകൾക്ക് ബലക്കുറവ്, ഇങ്ങനത്തെല്ലാം ഫേസ് ചെയ്യണം. അപ്പൊ അതിനെല്ലാം പ്രതിവിധി ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെയ്യുന്നതായിരിക്കും അല്ലേ? ഡോക്ടറെ കാണുക. ഈ ഹോട്ട് ഫ്ലഷസ് ഒക്കെ എപ്പോഴും അറിയാമോ, നമ്മൾ അതിനെ കെയർ ചെയ്യാതെ വിട്ടു കഴിഞ്ഞിട്ട് മെനോപോസ് ആയി ഏകദേശം 6-8 മാസം കഴിയുമ്പോഴാണ് ഈ ഹോട്ട് ഫ്ലഷസ് ഒക്കെ വരുന്നത്. സോ അപ്പം ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പ്രിവെൻഷനെ പറ്റിയാണ്. ഒരു പക്ഷേ ഇതൊക്കെ വന്നു പോയി എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മളെ പ്രിവെൻഷന് വന്നു പോയ ഒരാളാണ്, ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടറെ കാണുക. വന്നു പോയ ഒരുപാട് പേരെ അടുത്ത് വരാറുണ്ട്. അപ്പം അവരുടെ അടുത്ത് വരുമ്പോഴത്തേക്കും അവർക്ക് അതിൻ്റെതായ ഇമ്മീഡിയറ്റ് ഹോർമോൺ റീപ്ലേസ്മെന്റ് പ്ലസ് ന്യൂട്രീഷൻ, പിന്നെ അവർക്ക് അതിനുശേഷവും ഇതുപോലത്തെ എല്ലാ ഇതും അവർക്ക് കുറച്ചും കൂടെ നമുക്ക് ആക്റ്റീവ് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടി വരും. ആക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുത്ത് അവരെ ഒരു 6 മാസത്തിനുള്ളിൽ വളരെ അവർക്ക് ഇത് അവരുടെ ആ പ്രോബ്ലംസ് എല്ലാം നമുക്ക് പെട്ടെന്ന് മാറ്റേണ്ടി വരും. കുറച്ച് ആക്റ്റീവ് ട്രീറ്റ്മെന്റ് വേണ്ടി വരും. ഇതുപോലെ നമ്മൾ കൗൺസിലിങ്ങും പതുക്കെ പതുക്കെ അത്രയും പോരാ, അവർക്കും എല്ലാം വേണം. പക്ഷേ ആക്റ്റീവ്ലി ഒന്ന് ട്രീറ്റ് ചെയ്യേണ്ടി വരും. തീർച്ചയായിട്ടും ഒരു കുഴപ്പമില്ലാതെ അവരെ നോർമലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ ഈ ഡിപ്രഷനും ഡിപ്രഷനൊക്കെ ചെറുതായിട്ട് ഉള്ളത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് മാറിക്കോളും. ഈ ഒരു ഹോർമോണിൻ്റെ ഇതൊക്കെ നോർമലാകുമ്പോൾ അതങ്ങ് മാറിക്കോളും. സോ ഇതൊരു പേടി സ്വപ്നമേ അല്ല, പേടിയും ഇല്ല സ്വപ്നവും ഇല്ല. അതുകൊണ്ട് സ്വപ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും നല്ല ഉറക്കം കിട്ടിക്കഴിയുമ്പോഴേ. അപ്പം അത് കുഴപ്പമൊന്നുമില്ല. സോ എനിക്ക് തോന്നുന്നു മെനോപോസ് എന്ന് പറയുന്നത് ഒരു പ്രശ്നമേ അല്ല, അതിനെക്കുറിച്ച് ആരും ചിന്തിക്കുകയും ചെയ്യരുത്. എപ്പോഴും ഞാൻ നോക്കുന്ന എക്സാമ്പിൾസ് നമ്മുടെ പഴയ സിനിമാ നടികളെ കുറിച്ച് ചിലപ്പോഴും ആലോചിക്കും, ലൈക്ക് ഹേമമാലിനി പോലെയുള്ള ശ്രീദേവി മല. സി ദേർ ഓൾ മസ്റ്റ് ഹാവ് അറ്റൈൻഡ് മെനോപോസ്. പക്ഷേ ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിശയിക്കത്തക്ക രീതിയിലുള്ളവരല്ലേ? ദറ്റ് ഈസ് വെരി യങ്,
അവർക്ക് അത്ര ആക്റ്റീവ് ആണ്. അപ്പം ഇവരെല്ലാം മെനോപോസിന് എത്ര ഭംഗിയായിട്ടാണ് അവര്, എന്തൊക്കെയായാലും അവർ സ്ത്രീകളല്ലേ, എത്ര വലിയ ആളുകളായാലും, അപ്പോ അവരൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് ആസ് എ വുമൺ ആ മെനോപോസിനെ അവരെ ഓവർകം ചെയ്തത്. എന്നിട്ട് നമ്മൾ ഇന്നും അവരെ കണ്ട് ആരാധിക്കുന്ന രീതിയിൽ, അതിശയിക്കുന്ന രീതിയിൽ അവര് നടക്കുന്നില്ലേ. സോ അതാണ് എക്സാമ്പിൾസ്, ആസ്പിറേഷൻസ്. സോ ഒരിക്കലും ലൈഫ് നെവർ എൻഡ്സ്. സോ എപ്പോഴും പോസിറ്റിവിറ്റി, ദാറ്റ് ഈസ് ഓൾവേസ് സ്റ്റേ യങ്, സ്റ്റേ ഹെൽത്തി, നെവർ ലീവ് ലൈഫ് ഫ്രം യുവർ ഹാൻഡ്സ്. ഓക്കെ ഡോക്ടർ, അപ്പൊ നമ്മുടെ ഇന്നത്തെ സമയം കഴിയാറായി. പലർക്കും പേടിയൊക്കെ മാറിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അവർ ഇത് തന്നതിന് ഡോക്ടർക്ക് വളരെ നന്ദി. ലൈഫ് ബീറ്റ്സിൽ അടുത്ത ആഴ്ച ഇതേ സമയം പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.